Hi everyone! Tirichu vanna ellarkku LTL channel-ilekku swagatham. For all my friends who understand only English, stay tuned. Just make sure you turn on your caption. I have everything translated in English in the subtitle. Aarengilum pudiyathayittu join cheyyunnengil, welcome and thank you all for joining. Ee samayangalil ഫാമിലിയോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം ലാപ്സ് പസിൽ കിഡ്സിനും അഡൽസിനും ഉപയോഗപ്പെടുന്ന വീഡിയോ ആണ് കഴിഞ്ഞ പ്രാവശ്യം കേട്ടത്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, കോവിഡ് സീസണിൽ അത്യാവശ്യമുള്ള മാസ്കിനെ കുറിച്ച് പറയാനാണ്. ഇത് വെറും മാസ്ക് അല്ല കേട്ടോ, ഇത് ഇത് ഏജ് ഡിഫറൻസ് ഇല്ലാതെ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മാസ്ക് ആണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പ്രൊട്ടക്റ്റീവ്, കംഫർട്ടബിൾ ആൻഡ് മോസ്റ്റ് അഫോർഡബിൾ. ഇത് എൽഡർലി ആൾക്കാർക്ക് ഉപയോഗിക്കാം. ഗ്യാസ് അടിക്കാൻ പോകുമ്പോഴോ ഗ്രോസറി ഷോപ്പിങ്ങിനോ പ്രിസ്ക്രിപ്ഷൻ മേടിക്കാൻ പോകുന്നതിനോ അങ്ങനെ എവിടെ പോകുന്നതിനും ഉപയോഗിക്കാം. ഹെൽത്ത് കെയർ വർക്കേഴ്സിനും ഇത് ഉപയോഗിക്കാം. ഞാനും എൻ്റെ മാസ്കാണ് ജോലിയിൽ ഉപയോഗിക്കുന്നത്. എക്സെപ്റ്റ് ഫോർ ക്ലോസ് പേഷ്യൻ്റ് ഇൻറ്ററാക്ഷൻസ്. പേഷ്യൻ്റെ കാണാൻ പോകുമ്പോൾ N95 വെക്കും. കഴിയുമ്പോൾ നമ്മുടെ ഈ കംഫർട്ടബിൾ മാസ്കിലോട്ട് സ്വിച്ച് ചെയ്യും. അതെ, സ്കൂളുകൾ തുറക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികളെ എങ്ങനെ സ്കൂളിൽ വിടും? തുണി മാസ്ക് വേണോ അതോ സർജിക്കൽ മാസ്ക് വേണോ? കംഫർട്ടബിൾ ആയിട്ടുള്ള മാസ്ക് ആകുമ്പോൾ അത്രയെങ്കിലും ഒരു സമാധാനമുണ്ട്. ഈ വീഡിയോയിൽ പല ടൈപ്പിൽ മാസ്ക് ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് മൊത്തം വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കാണണം. ചിലർക്ക്, കുഞ്ഞുകുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും, ചില മാസ്കുകൾ ഉപയോഗിക്കുമ്പോൾ അലർജിക് റിയാക്ഷൻ, ബ്രേക്ക് ഔട്ട്സ്, അങ്ങനെ പലതും ഉണ്ടാവാറുണ്ട്. അലർജിയുടെ കാര്യം പറയുമ്പോൾ, ആരെങ്കിലും സൈനസ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വീട്ടിൽ സൈനസ് റിലീഫിനുള്ള ഓയിൽ ഉണ്ടാക്കുന്നത് ഞാൻ പ്രീവിയസ് വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാച്ച് ചെയ്യണം. സോ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഒരു തുണി കൊണ്ടുള്ള മാസ്ക് എങ്കിലും വെയർ ചെയ്യണമെന്ന് അല്ലേ? എന്നാൽ അതൊരു സർജിക്കൽ മാസ്കിൻ്റെ അത്രയും ഹെൽപ്പ് ചെയ്യുമോ? എന്നാൽ അലർജിക് റിയാക്ഷൻ വരാതെ സർജിക്കൽ മാസ്ക് എങ്ങനെ വെയർ ചെയ്യാം എന്നുള്ളത് നോക്കാം. ചില സർജിക്കൽ മാസ്കൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഫൈബർ ഓർ നൂലുകൾ മൂക്കിലോട്ടും വായിലോട്ടും ഒക്കെ കയറാറുണ്ട്. സോ അൺകംഫർട്ടബിൾ. അതും ഇത്രയും വിലയൊക്കെ കൊടുത്ത് മേടിക്കുന്ന ഈ മാസ്കുകൾ. മാസ്ക് ആർ സോ എക്സ്പെൻസീവ് നൗ. ഇപ്പോൾ വെൻഡിങ് മെഷീനിലും ഉണ്ട് മാസ്ക്. താങ്ക്സ് ടു മൈ കോ വർക്കർ അമാൻഡ ഫോർ ദിസ് പിക്ചർ. വെൻഡിങ് മെഷീനിലെ ഈ PPE കിറ്റ് നോക്കിക്കേ. ഇതിൻ്റെ അകത്തിൽ 3 ഡിസ്പോസിബിൾ മാസ്കിനും 4 ആൾക്കഹോൾ വൈപ്സിനും കൂടി $4. അതിനൊപ്പം ഫ്രീ ഫൈബറും കൂടി ശ്വസിക്കാം. ഡ്യൂറിങ് ദിസ് പാൻഡമിക് ടൈം ചില ആൾക്കാർക്ക് ജോലി പോലെയില്ല. ഡിസ്പോസിബിൾ മാസ്കിനാണെങ്കിൽ ഭയങ്കര വലി. അതുകൊണ്ട് ഈ വിലപിടിച്ച മാസ്കുകൾ വൺ ടൈം യൂസ് ചെയ്ത് കളയാതെ സേഫായിട്ട് റീയൂസ് ചെയ്യുന്നത് എങ്ങനെ? ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ LTL ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പള്ളി പോകുന്നതിനും ഈ മാസ്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ മാസ്കുകൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? ശരി, നോക്കാം. ഇത് ഞാനൊരു പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഈ കട്ടിങ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ തുണി കട്ട് ചെയ്യാൻ ഞാൻ വളരെ മോശമാണെന്ന്. ഇതിൻ്റെ അളവ് 1.5 inch വീതിയുണ്ട്. ഇയർ ടു ഇയറിൻ്റെ മെഷർമെൻറ്റാണ്. പിന്നെ നീളം 12 inch. അത് മൂക്ക് മുതൽ താടിയിലോട്ട് ഉള്ളതാണ്. നമുക്ക് സ്റ്റിച്ചൊന്നും ചെയ്യാത്തതോ അല്ലെങ്കിൽ മിനിമം സ്റ്റിച്ച് മാത്രം ചെയ്ത മാസ്കോ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഈ തുണിയുടെ രണ്ട് സൈഡും ഇതുപോലെ നല്ലവണ്ണം മടക്കിയെടുക്കണം. ആദ്യമേ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി ഫോൾഡ് ചെയ്യണം. ഈ ഇൻസൈഡ് ഫോൾഡ് കണ്ടോ, അതിനുള്ളിൽ ഉള്ള വീതി 7 inch ആയിരിക്കണം. എന്താന്ന് വെച്ചാൽ സർജിക്കൽ മാസ്ക് വെക്കാൻ ഇത്രയും വീതി വേണം. ഇനിയും നമുക്ക് ഇത് മണ്ടക്കോട്ട് ഒരു പോക്കറ്റ് പോലെ മടക്കാം. എൻ്റെ കൂട്ടി ഇതുപോലെ കട്ട് ഇൻ്റലൻസ് ഉള്ളവരാണെങ്കിൽ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് രണ്ട് സൈഡും ഹോൾസ് ഉണ്ടാക്കണം സ്ട്രിങ്സ് ഇടാൻ. അതിന് ഇതുപോലെ രണ്ട് സൈഡും ഒരുപോലെ കട്ട് ചെയ്യണം. ഞാനിതിന് 7 holes കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ 1.5 inch വീതം ഡിസ്റ്റൻസ് വെച്ചാണ് ഹോൾസുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹോൾസ് എല്ലാം കട്ട് ചെയ്തിട്ട്
നമുക്ക് ഇത് തുറന്നിട്ട് രണ്ട് സൈഡിലെയും ഓരോ ഫോൾഡ് നോക്കണം എന്നിട്ട് ഒന്നും കൂടി പോക്കറ്റ് പോലെ മണ്ടക്കോട്ട് മടക്കിയിട്ട് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് സ്ട്രിംഗ്സ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഹോൾസിൻ്റെ അതിൽ കൂടി ഇട്ട് കൊടുത്താൽ മാസ്കറ കുഞ്ഞുകുട്ടികളുടെ തുണിക്ക് ഡിസൈൻ ഇതുപോലെയാണെങ്കിൽ അത് അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാൻ പാടായിരിക്കും പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്താൽ ഡിസൈൻ സേവ് ചെയ്യാൻ പറ്റും ഈ തുണിയുടെ മുന്നിൽ ലെയർ മാത്രം കട്ട് ചെയ്തെടുക്കാം അതിൻ്റെ പകുതിയായിട്ട് മുറിച്ചാൽ രണ്ട് മാസ്കിന് ഏകദേശം എടുക്കാൻ പറ്റും ആ തുണിയുടെ തന്നെ ബാക്ക് ലെയർ നീളത്തിൽ കട്ട് ചെയ്താൽ ഈ മാസ്കിനുള്ള സ്ട്രിങ്സും എടുക്കാം ഈ പിക്ചറിൽ കാണുന്നത് പോലെ സൈഡ് രണ്ടും മടക്കി വെച്ചാൽ മാത്രം മതി മാസ്ക് റെഡി ഈ പിക്ചേഴ്സ് എടുത്തിരിക്കുന്നത് ഒരു സ്റ്റിച്ചിങ് പോലും ഈ മാസ്കിന് ചെയ്യാതെയാണ് ആ സെയിം തുണി തന്നെ തിരിച്ചു വേണമെങ്കിലും മടക്കി സ്ട്രിങ്സ് അകത്ത് വെച്ചാൽ മാസ്കായിട്ട് കെട്ടാം പിന്നെ ആ മടക്കി വെച്ചിരിക്കുന്ന തുണി രണ്ടും കൂടി തയ്ച്ചാൽ ഇച്ചിരി കൂടി കംഫർട്ടബിൾ ആയിരിക്കും ഉപയോഗിക്കാൻ ഈ തുണിയും അതുപോലെ ഡിസൈൻ ഭാഗം കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഈ തുണിയുടെ താഴെ ഭാഗം കട്ട് ചെയ്ത് സ്ട്രിങ്സ് ആയിട്ടും എടുത്തിട്ടുണ്ട് ഇത് സൈഡ് രണ്ടും മടക്കിയിട്ട് ഹോൾസ് ഉണ്ടാക്കിയെടുത്ത മാസ്കാണ് എന്നിട്ട് സ്ട്രിങ്സ് ലൂപ്പ് ചെയ്ത് കൊടുത്തു ഇതിനും തയ്യൽ ആവശ്യമില്ല എഡ്ജസ് മാത്രം വേണമെങ്കിൽ തയ്ച്ചെടുക്കാം ഇത് ആദ്യത്തെ പിക്ചർ ജസ്റ്റ് മടക്കിയിട്ട് സ്ട്രിങ്സ് വെച്ചിരിക്കുന്നതാണ് രണ്ടാമത്തെ പിക്ചർ ഹോൾസ് കട്ട് ചെയ്ത് സ്ട്രിങ്സ് ഇട്ടിരിക്കുന്നതാണ് ഇതൊരു ബേബി ഉടുപ്പ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ് ഇതിൻ്റെ താഴെ ഭാഗവും സ്ലീവിൻ്റെ ഭാഗവും ഒക്കെ കട്ട് ചെയ്തിട്ട് ലെങ്തിന് അബൌട്ട് 8 inches വിഡ്ത്തിന് ഇയർ ടു ഇയർ 1.5 inches ഉണ്ട് ഇതൊരു നീളമുള്ള തുണിയല്ല ഇത് രണ്ട് പീസ് തുണിയാണ് ഒരു പീസ് നീളമുള്ള തുണിയാണെങ്കിലും മടക്കിയിട്ട് ഇതുവണ്ണം തയ്ച്ചെടുക്കാം ഇതിൻ്റെ എഡ്ജസും സൈഡ്സും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് ഒരു ഭാഗം കൂട്ടി പോക്കറ്റ് പോലെ തയ്ച്ച് കഴിയുമ്പോൾ മാസ്ക് കെട്ടി ഇതൊരു ടീഷർട്ടാണ് ഇതിൻ്റെ താഴെ ഭാഗം കട്ട് ചെയ്തെടുക്കാം നേരത്തെ പറഞ്ഞ പോലെ വീതിയും നീളവും ശരിയാണെങ്കിൽ ഇതിൻ്റെ എഡ്ജസ് തയ്ച്ച് ഒരു ഭാഗം കണക്ട് ചെയ്ത് പോക്കറ്റ് പോലെ തയ്ച്ചെടുത്ത് മാസ്ക് റെഡി ഇതും അതുപോലെ ഒരു ബേബി ക്ലോത്ത് ആണ് ഇതിൻ്റെ മിഡിൽ ഭാഗം കട്ട് ചെയ്ത് എടുക്കുവാണെങ്കിൽ അതും ഒരു മാസ്ക് ഉണ്ടാക്കാൻ പറ്റും നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് നീളവും വീതിയും ശരിയാക്കി തയ്ച്ചെടുത്താൽ മതി ഇങ്ങനത്തെ ഡിസൈനുള്ള ബേബി ക്ലോത്ത് ആണെങ്കിൽ പിള്ളേർക്ക് മാസ്ക് ഇച്ചിരും കൂടെ ഇഷ്ടപ്പെടും ഈ ടീഷർട്ടിൻ്റെ താഴെ ഭാഗത്ത് ഡിസൈൻ ആയതുകൊണ്ട് ഇച്ചിരും കൂടി എളുപ്പമാണ് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ താഴെ ഭാഗം കട്ട് ചെയ്തെടുത്ത് അളവിൽ തയ്ച്ചെടുത്താൽ മതി എൻ്റെ ടാലൻറ്റഡ് ആയിട്ടുള്ള മമ്മി ഈ മാസ്കിൻ്റെ സൈഡ് എല്ലാം തയ്ച്ചു തന്നിട്ടുണ്ട് ഐ ആം സോ താങ്ക്ഫുൾ ഫോർ സ്റ്റിച്ചിങ് സാരി ബ്ലൗസസ് ഡ്രസ്സസ് ഫോർ കിഡ്സ് വെൽ ഓൾമോസ്റ്റ് എവറിഥിങ് എന്തുകൊണ്ടോ ആ സ്പെഷ്യൽ ടാലൻറ്റ് എനിക്ക് പാസ് ഓൺ ചെയ്തിട്ടില്ല ഇഫ് യു ആർ ഗുഡ് ഇൻ കട്ടിങ് ക്ലോത്ത്സ് ഓർ ക്യാൻ സ്റ്റിച്ച് എ ലിറ്റിൽ ബിറ്റ് then you wouldn't have a problem at all making these masks idellam taicha mask galana rendu type string upayogikkam idu pole rendu string undengil adum oronnu rendu side ilum ittu kodukkam ennittu venamengil onnu nerthe kettiyidam pinne idan neram mattede kettiyamadi allengil ഒരു നീളമുള്ള സ്ട്രിങ് ഉപയോഗിക്കുകയാണെങ്കിൽ സ്ട്രിങ് ഇതുപോലെ ഓരോ സൈഡും ഇടുക ഇതിൻ്റെ ഗുണം ഒരു സൈഡ് മാത്രം കിട്ടിയാൽ മതി ഇതാണ് എനിക്ക് ഇച്ചിരി കൂടി എളുപ്പമായിട്ട് തോന്നിയത് ചെവി കവർ ചെയ്യാത്ത മാസ്ക് തയ്ച്ചു കഴിയുമ്പോൾ അതിൻ്റെ വീതി 9 inches ഇയർ ടു ഇയറും 6 inches നീളവുമാണ് ചെവി കവർ ചെയ്യുന്നതിന് 11 inches വീതിയുണ്ട് നീളം 6 inches തന്നെയാണ് ഇത് കട്ടി കുറഞ്ഞ തുണിയാണ് ഇതിൻ്റെ അകത്ത് സർജിക്കൽ മാസ്ക് വെച്ചാൽ ഒത്തിരി ശ്വാസം മുട്ടുന്ന ഫീലിംഗ് വരത്തില്ല പക്ഷേ സ്റ്റിൽ പ്രൊട്ടക്റ്റഡുമാണ് സർജിക്കൽ മാസ്ക് ക്ലോത്ത് മാസ്കിൻ്റെ അകത്തിൽ വെച്ചിട്ട് വേണം ക്ലോത്ത് മാസ്ക് വെയർ ചെയ്യാൻ എന്നിട്ട് മൂക്കിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം ഇത് രണ്ട് തുണിയാണ് സർജിക്കൽ മാസ്ക് വെക്കണമെങ്കിൽ വെക്കാം പക്ഷേ ഇതുപോലത്തെ കട്ടിയുള്ള തുണി വെച്ച് സർജിക്കൽ മാസ്ക് കുട്ടികൾക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും അതുകൊണ്ട് കട്ടി കുറഞ്ഞ തുണി ഉപയോഗിക്കാം സർജിക്കൽ മാസ്ക് ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ഈ മാസ്കിൻ്റെ വിത്തും ഇച്ചിരി കൂടി ലോങ് ആണ് ഇത് ചെവിയും കവർ ചെയ്യും താടിയും കവർ ചെയ്യും ഇത് കട്ടിയുള്ള തുണിയാണ് ഇത് മൊത്തത്തിൽ കവർ ചെയ്യുന്ന കട്ടിയുള്ള ഡബിൾ ലെയർ മാസ്കാണ് ഒരു സൈഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഇത് ചെവിയും താടിയും കവർ ചെയ്യുന്ന പോലെ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിന് ഞാൻ ചുരിദാറിൻ്റെ നാടകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എനി ടൈപ്പ് ഓഫ് സ്ട്രിങ്സ് നമുക്ക് ഇതിന് ഉപയോഗിക്കാം
പക്ഷെ ചുരിദാറിൻ്റെ നാട ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു സൈഡിൽ കെട്ടിയാൽ മതി, അത് മുറിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പിന്നീട് ഇത് റീയൂസ് ചെയ്യുകയും ചെയ്യാം. ഇത് ചെവി കവർ ചെയ്യത്തില്ല, പക്ഷേ താടി കവർ ചെയ്യുന്ന ടൈപ്പാണ്. ഇതിന് ഡിസൈനുമുണ്ട്, ഡബിൾ ലെയറുമാണ്. ഇതിൻ്റെ ഒരു സൈഡ് മാത്രമേ കെട്ടിയിട്ടുള്ളൂ. ടെമ്പററി ആയിട്ട് ഊരണമെന്നുണ്ടെങ്കിൽ മണ്ടയ്ക്കൊന്ന് മുന്നിലോട്ട് സ്ട്രിങ് പുൾ ഓവർ ചെയ്താൽ മതി, അഴിക്കേണ്ട ആവശ്യമില്ല. ഈ മാസ്ക് ചെവി കവർ ചെയ്യത്തില്ല, പക്ഷേ താടി ഭാഗം കംപ്ലീറ്റ് കവർ ചെയ്യും. ഇത് ചെറുതാക്കണമെങ്കിൽ സ്ട്രിങ്സ് പുൾ ചെയ്ത് ചുരുക്കിയാൽ മതി. ഇതിൻ്റെ അകത്ത് സർജിക്കൽ മാസ്ക് വെച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് കാണിക്കാം. ഈ സർജിക്കൽ മാസ്ക് വെറുതെ ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ്, അത് ഫ്ലീറ്റ്സ് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ മൂക്കും വായും കവർ ചെയ്തോളും. പിന്നെ ഈ മാസ്ക് തുണിയുടെ അകത്തിൽ ഇരിക്കുന്നതുകൊണ്ട് താഴെ പോകത്തുമില്ല, താടി ഭാഗം കവർ ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ അകത്തിൽ ഒരു ലെയർ തുണി ഉള്ളതുകൊണ്ട് ഫൈബറോ ലിൻറ്റോ ഒന്നും വായിലും മൂക്കിലും കയറത്തില്ല. ആദ്യത്തെ ലെയർ തുണി കറക്റ്റായിട്ട് വെച്ചിട്ട് സർജിക്കൽ മാസ്കിൻ്റെ കമ്പി ഭാഗം മൂക്കിലോട്ട് ടൈറ്റാക്കണം. അന്നേരം അത് നല്ല കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. എന്നിട്ട് ഔട്ട്സൈഡ് ലെയർ പുള്ളപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ മൂക്കിനും വായിക്കും ഫിൽറ്റേർഡ് എയർ ശ്വസിക്കാം. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ സർജിക്കൽ മാസ്ക് അടുത്ത ഉപയോഗത്തിന് സേവ് ചെയ്യാം. ആൻഡ് ഈ തുണി മാസ്ക് കഴുകിയിട്ട് റീയൂസ് ചെയ്യുകയും ചെയ്യും. താടി കവർ ചെയ്യുന്നത് വേണോ കവർ ചെയ്യാത്തത് വേണോ, ചെവി കവർ ചെയ്യുന്നത് വേണോ അതോ കവർ ചെയ്യാത്തത് വേണോ എന്നൊക്കെ അവരവരുടെ ഡിസിഷൻ. എൻ്റെ റെക്കമെൻഡേഷൻ, ഈ മാസ്കുകൾ ഉണ്ടാക്കാൻ ഈസി ആയതുകൊണ്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. താടിയുടെ അടിയിലോട്ട് തുണി ഉണ്ടെങ്കിൽ അത് ചെറുതാക്കാൻ സ്ട്രിങ് പുൾ ചെയ്ത് ചുരുക്കിയാൽ മാത്രം മതി. പിന്നെ ചെവിയും മറഞ്ഞ മാസ്ക് വേണമെങ്കിൽ അതിൻ്റെ അളവിൽ തുണി കട്ട് ചെയ്തെടുക്കണം. എല്ലാവർക്കും ഇത് ഉപയോഗമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവരോടും താങ്ക് യു സോ സോ മച്ച്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടേക്ക് കെയർ ആൻഡ് ഗോഡ് ബ്ലെസ്. Make sure an adult cut it for you.